ഹലോ, ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഫ്രിഡ്ജ് ക്ലീനിങ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതെന്നൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നാട്ടിലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വലിയ ഫ്രിഡ്ജാണ് കേട്ടോ. ഇവിടങ്ങളിൽ സാധാരണ ഇങ്ങനെയുള്ള ഫ്രിഡ്ജാണ് കാണാറ്. ഫ്രീസർ താഴെയാണ്. അപ്പോൾ വലിപ്പം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഫ്രിഡ്ജ് വലിച്ചു മാറ്റിയിട്ട് പവർ ഓഫ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ക്ലീൻ ചെയ്യുമ്പോൾ പവർ ഓഫ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ പവർ ഓഫ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീസർ ഓർഗനൈസേഷൻ കാണിക്കുന്നില്ല. അതങ്ങനെ ഒരുപാട് സമയം ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ സാധനങ്ങൾ തീരുന്നതനുസരിച്ച് അതൊന്ന് ക്ലീൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ഫ്രീസറിൻ്റെ കാര്യത്തിൽ ചെയ്യാറുള്ളത്. ഫ്രിഡ്ജ് ഇങ്ങനെ മാസത്തിലൊരിക്കൽ നല്ലോണം ഡീപ്പ് ക്ലീനൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അല്ലാത്തപ്പോൾ ആഴ്ചയിലൊരിക്കൽ ഒന്ന് അടുക്കി പറക്കി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നതിന് മുന്നേ ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെക്കാറുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി അങ്ങനെ ക്ലീനിങ് ഒന്നും അന്നേരം ചെയ്യാറില്ല. അതൊരു മാസത്തിലൊരിക്കലൊക്കെ തന്നെ ചെയ്യാറുള്ളൂ. ഇവിടെ നിന്ന് ഇന്ത്യൻ സ്റ്റോർ എന്ന് പറയുന്ന ഒരു 20-25 മിനിറ്റോളം ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 2 ആഴ്ച കൂടുമ്പോഴാണ് ഇന്ത്യൻ സ്റ്റോറിൽ പോകാറുള്ളത്. അല്ലാത്ത കടകളൊക്കെ ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് കൂടെ ഇല്ല. പക്ഷേ ഇന്ത്യൻ സ്റ്റോറിൽ പോകുമ്പോഴേ നമുക്ക് ഇന്ത്യൻ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാനായിട്ട് കിട്ടുള്ളൂ. അതായത് ഇപ്പോൾ കോവയ്ക്ക, വെള്ളരിക്ക, കുമ്പളങ്ങ, ചേന, ചേമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഇവിടുത്തെ അമേരിക്കൻ സ്റ്റോറിൽ അങ്ങനെ വാങ്ങാനായിട്ട് കിട്ടില്ല. പക്ഷേ ഇവിടെ അമേരിക്കൻ സ്റ്റോറിൽ കിട്ടുന്നത് ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇവിടെ അമേരിക്കൻ സ്റ്റോറിലും കിട്ടും. അല്ലാത്ത സാധനങ്ങളും പച്ചക്കറികളൊക്കെ വാങ്ങണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ സ്റ്റോറിൽ തന്നെ പോകണം. അപ്പോൾ അവിടെ ഞങ്ങൾ 2 ആഴ്ച കൂടുമ്പോഴാണ് പോകാറുള്ളത്. അപ്പോൾ അന്നേരം കുറച്ച് പച്ചക്കറികൾ ഒരുമിച്ച് വാങ്ങിയിട്ട് വരികയാണ് ചെയ്യാറ്. പിന്നെ ഇപ്പോൾ കൊറോണയൊക്കെ തുടങ്ങിയ പിന്നെ തന്നെ ഞാൻ വാങ്ങിക്കൊണ്ടുവരുന്ന പച്ചക്കറികൾ നമ്മളെ കൊണ്ട് കഴുകാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ, അതായത് തക്കാളി, ക്യാപ്സിക്കം, അങ്ങനെ എന്താ പറയുക, കഴുകിയാലും അങ്ങനെ പെട്ടെന്ന് ചീത്തയായി പോവില്ലാത്ത വെജിറ്റബിൾസൊക്കെ ഞാൻ കഴുകി നല്ലോണം വെള്ളം തുടച്ചിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കാറ്. പണ്ടൊന്നും അങ്ങനെ ചെയ്തിരുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെയാണ് കഴുകിയിരുന്നത്. പക്ഷേ എല്ലാ പച്ചക്കറികളൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം വെള്ളമയം ഇരുന്ന പെട്ടെന്ന് ചീത്തയാവുന്ന പച്ചക്കറികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മളങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഒരുപാട് സാധനങ്ങൾ വെക്കുമ്പോൾ അത് എയർ ഫ്ലോയിനെ റെസ്ട്രിക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എനർജി എഫിഷ്യൻസി കുറയും, പെട്ടെന്ന് തണുക്കാനായിട്ട് സമയമെടുക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും എയർ സർക്കുലേഷന് സ്ഥലം വിട്ടിട്ട് കുറച്ച് അങ്ങനെ അറേഞ്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരുപാട് സാധനങ്ങൾ കുത്തി നിറയ്ക്കാത്തത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ നിന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ പവർ ഓഫ് ചെയ്യാത്തതുകൊണ്ട് കാര്യങ്ങൾ വേഗം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എനർജി വേസ്റ്റ് ആക്കും. അപ്പോൾ നല്ല സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ചെയ്യുന്നത് പൊടി ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ ഒരു മൈക്രോ ഫൈബറിൻ്റെ ചെറിയ തുണിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ അങ്ങനെ മൈക്രോ ഫൈബർ ക്ലീനിങ്ങിനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ആദ്യം പൊടികളൊക്കെ ഒന്ന് തുടച്ച് കളയാണ്. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒക്കെ നനച്ചിട്ട് ഉള്ള തുണി കൊണ്ട് ഞാൻ ക്ലീൻ ചെയ്തെടുക്കും. പിന്നെ നമുക്ക് എടുത്തു മാറ്റാവുന്ന ഡ്രോയറുകളെല്ലാം തന്നെ ഞാൻ സിങ്കിൽ കൊണ്ടുപോയിട്ട് സോപ്പെല്ലാം ഇട്ടിട്ട് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കെമിക്കൽസ് ഒന്നും ഫ്രിഡ്ജിൽ ഉപയോഗിക്കാറില്ല ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. ഞാൻ സാധാരണ വെള്ളം വെച്ചിട്ടുള്ള തുണി കൊണ്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ അവിടുത്തെ ആ ഗ്ലാസിൻ്റെ ഒരു ഇതുണ്ട്, അത് ഞാൻ എടുത്തിട്ട് വാഷ് ചെയ്യാൻ പോവാണ്. അത് സോപ്പിൽ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പം ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം തട്ടുകളൊക്കെ ഉള്ള ഫ്രിഡ്ജാണ്. ഞങ്ങളുടെ ഉപയോഗത്തിന് ഇത് ധാരാളമാണ്. അതുപോലെ തന്നെ ഞാൻ ഇത്തവണ ബ്ലാക്ക് ഫ്രൈഡേക്ക് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാനുള്ള 2-3 ബിന്നുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു ഒന്ന് ഡീപ്പ് ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചിട്ട് നമുക്കൊന്ന് നോക്കണം. അതായത് ഞാനത് ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അതിനകത്ത് എങ്ങനെ സാധനങ്ങൾ അറേഞ്ച് ചെയ്യാമെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇത്ര വലിപ്പമുള്ള ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ എനിക്ക് 2 വീക്സിലൊക്കെ കൂടുമ്പോൾ പർച്ചേസ് ചെയ്താൽ മതിയാവും ഗ്രോസറിയും കാര്യങ്ങളൊക്കെ. ആ താഴെ കാണുന്ന ബിന്നുകളെല്ലാം തന്നെ നമുക്ക് എടുത്ത് വാഷ് ചെയ്യാൻ പറ്റുന്ന ബിന്നുകളാണ്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലീൻ ആയതുപോലെ തോന്നാറുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള ഒരു കുറച്ച് പ്ലാനിങ് ഒക്കെ ഞാൻ മുന്നേ കൂട്ടി ചെയ്തു വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച എന്തായിരിക്കും കുക്ക് ചെയ്യാന്നൊക്കെ ഒരു മനസ്സിലൊരു പ്ലാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എഴുതി വെക്കാറുണ്ട്. എപ്പോഴും അങ്ങനെ എഴുതി വെക്കാറൊന്നുമില്ല. മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇന്ന കറികൾ ഉണ്ടാക്കണം എന്നൊക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം കുറച്ച് ഞാൻ കുക്ക് ചെയ്തിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അതായത് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കടല, പരിപ്പ് വർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, പയർ വർഗ്ഗങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം നമ്മൾ സോക്ക് ചെയ്തിട്ട് വേവിച്ചിട്ട് ഉപ്പിട്ട് വേവിച്ച് ഗ്ലാസിൻ്റെ പാത്രങ്ങളിൽ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പണി എളുപ്പമാണ്. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ട് ആദ്യം മുതലേ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ പാടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വേവിച്ചത് ഓൾറെഡി ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പണി എളുപ്പമല്ലേ. അതുപോലെ തന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇതെല്ലാം തൊലി കളഞ്ഞിട്ട് ചെറിയ ചെറിയ പൈറക്സിൻ്റെ ഗ്ലാസ് ബൗളുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ എനിക്ക് അതെല്ലാം എൻ്റെ പണികൾ എളുപ്പമാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇന്ന് വന്നിട്ട് എല്ലാം ആദ്യം മുതലേ തുടങ്ങി കറി ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കര മടി വരും. അപ്പോൾ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ചിലപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ തോന്നും, അല്ലെങ്കിൽ അത്ര ഹെൽത്തി അല്ലാത്ത കാര്യങ്ങൾ കഴിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ എനിക്കിപ്പോൾ ഭയങ്കര പ്രീ പ്ലാൻഡ് ആയിട്ട് നമ്മളെന്താ പറയുക, പ്രീ പ്ലാൻ ചെയ്തിട്ട് ഒരു റോബോട്ട് പോലെ ജീവിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കുറച്ചൊക്കെ പ്ലാനിങ് വേണം, എന്നാൽ അത്യാവശ്യം നമ്മൾ പ്ലാനിങ് ഇല്ലാതെയും ജീവിക്കണം. അതാണ് കേട്ടോ എൻ്റെ പോളിസി. അപ്പോൾ ഞാനിപ്പോൾ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ബിന്നുകളെല്ലാം തന്നെ നല്ലോണം സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് വെള്ളമെല്ലാം നല്ലതായിട്ട് ഒപ്പിയെടുത്തിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടും കൂടെ തുടയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ശരിക്കും ഒരു സ്പോട്ട്ലെസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. തുണി ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. ഞാൻ ഇത്തിരി പെർഫെക്ഷൻ്റെ ആളാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ കുഴപ്പങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബിന്നുകളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സൂക്ഷിക്കുമ്പോൾ അത് രണ്ടും രണ്ടായിട്ട് തന്നെ സൂക്ഷിക്കണം, അത് ഒരുമിച്ച് വെക്കരുത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സിൽ എപ്പോഴും അത് പഴുക്കാൻ ആവശ്യമായിട്ടുള്ളൊരു എത്തിലീൻ എന്ന് പറയുന്ന ഒരു ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മുടെ പച്ചക്കറികളെ പെട്ടെന്ന് കേടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള ആ 3 ഡ്രോയറുകളെ പറയുന്നത് ക്രിസ്പർ ഡ്രോയർ എന്നാണ്. അപ്പോൾ അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെക്കുന്ന സാധനങ്ങളുടെ ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഡ്രോയേഴ്സാണത്. അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ ഡ്രോയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വെൻ്റ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അത് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. അത് ശരിക്കും പച്ചക്കറികൾക്ക് വളരെ നല്ലതാണ്. പച്ചക്കറികൾ ഒരുപാട് നാൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഡ്രോയറിൽ വെക്കുമ്പോൾ നിങ്ങൾ ആ വെൻ്റ് എപ്പോഴും ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ പച്ചക്കറികൾ പെട്ടെന്ന് കേടാവില്ല. അതുപോലെ തന്നെ ഫ്രൂട്ട്സാണ് ഇപ്പോൾ നിങ്ങൾ ആ ഡ്രോയറുകളിൽ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വെൻ്റ് എപ്പോഴും നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഹ്യൂമിഡിറ്റി ഭയങ്കര കുറവായിരിക്കും. അത് ഫ്രൂട്ട്സിന് നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് അത് വെക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രോസറിയൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ലിസ്റ്റൊക്കെ എഴുതി വെക്കും അല്ലേ. ഞാനും ചെയ്യാറുണ്ട്, ലിസ്റ്റൊക്കെ എഴുതി വെക്കാറുണ്ട്. പക്ഷെ ഞാൻ മിക്കവാറും മറന്നു പോകുന്നൊരു കാര്യം ഫ്രിഡ്ജ് തുറന്ന് നോക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ശരിക്കും അങ്ങനെ നോക്കാനായിട്ട് മറന്നു പോകും. അപ്പം അല്ലെങ്കിൽ അങ്ങനെ ഞാൻ നോക്കിയിട്ടായിരിക്കില്ല ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ പെട്ടെന്ന് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രോയറൊക്കെ തുറന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് പോകും. അപ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അതൊരു എന്താ പറയുക, എന്നെപ്പോലെ മറന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ എപ്പോഴും ഉപയോഗിക്കാറുള്ളത് മാക്സിമം ഗ്ലാസിൻ്റെ ബൗൾസ് ഉപയോഗിക്കാനായിട്ട് നോക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളിലിരിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് എന്താ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ കാണാത്ത ഇപ്പോൾ എന്താ പറയുക സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിനകത്ത് എന്താണെന്ന് മറന്നു പോകും. പിന്നെ അത് തുറന്ന് നോക്കേണ്ടി വരും നമുക്കതിനകത്ത് എന്താ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്ലാസിൻ്റെ ബൗളുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനങ്ങനെ സ്റ്റീലിൻ്റെ ബൗളുകളിൽ വെക്കാറുള്ളൂ. മാക്സിമം ഞാൻ ഗ്ലാസിൻ്റെ ബൗളുകളിൽ തന്നെ വെക്കാനായിട്ട് നോക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ബിന്നുകളെല്ലാം ക്ലീനാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് കേടാവുന്ന പാലുൽപ്പന്നങ്ങളൊക്കെയാണ് കേട്ടോ ആദ്യം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അതാണല്ലോ പുറത്തിരുന്നാൽ പെട്ടെന്ന് കേടാവാനുള്ള ചാൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ള കാര്യം, ഏറ്റവും മുകളിലത്തെ തട്ടില്ലേ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ തട്ടിലാണ് ഞാൻ മെയിനായിട്ടും ചീസ്, ബട്ടർ, പനീർ, അതുപോലെ തന്നെ തൈര്, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഏറ്റവും മുകളിലത്തെ തട്ടിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
അപ്പോൾ എന്തോ എനിക്കതാണ് കൂടുതൽ നന്നായിട്ട് തോന്നാറുള്ളത്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പ്രത്യേകിച്ച് മുട്ടയൊക്കെ നമ്മളെപ്പോഴും ഏറ്റവും നന്നായി തണുപ്പുള്ള സ്ഥലത്ത് തന്നെ വെക്കണമെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഗ്ലാസിൻ്റെ ബൗളുകളിലുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എടുത്ത് വെക്കുന്നില്ലേ, അത് തക്കാളി ചമ്മന്തിയാണ്. ആരോണ് തക്കാളി ചമ്മന്തി ദോശയുടെ ഒപ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തക്കാളി ചമ്മന്തി പെട്ടെന്ന് കേടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു 3-4 ദിവസത്തേക്കുള്ളത് ഇങ്ങനെ അരച്ചിട്ട് ഗ്ലാസിൻ്റെ ബൗളുകളിലാക്കി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞിട്ടുള്ള ആ ഗ്ലാസിൻ്റെ ബൗളുകളിൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഗ്ലാസിൻ്റെ ബൗളുകളിലുണ്ട്. പിന്നെയുള്ളത് ഈ ആഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപ്പ് വർഗ്ഗങ്ങൾ, കടല വേവിച്ചത് ഒരു എന്താ പറയുക സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ 2 ടൈപ്പ് കടല വേവിച്ചതുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു വൻപയർ വേവിച്ചതാണ് ഒരെണ്ണത്തിനകത്തുള്ളത്. പിന്നെ ഉള്ളത് ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് മസാലയും റൈസും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മസാല ഉണ്ടാക്കിയിട്ട് ഒരു ബൗളിനകത്താക്കി വെക്കും, റൈസ് സെപ്പറേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് വെക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ കഴിക്കുന്ന ദിവസം രാവിലെ ഒന്ന് ദം ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ബിരിയാണിയായി അല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ജോലിയുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കുറച്ച് നല്ല ബിരിയാണി പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളൊന്ന് ചെയ്തു വെച്ചാൽ മതിയാവും. വീക്കെൻഡോ അല്ലെങ്കിൽ നമുക്ക് ഓഫ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ അങ്ങനെ ചെയ്തു വെച്ചാൽ പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണം തോന്നി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ ഈ ആഴ്ചത്തെ ഗ്രോസറി പർച്ചേസ് ഈ ഇടയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് താഴത്തെ ഡ്രോയറുകളെല്ലാം തന്നെ ഫുള്ളാണ്. അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സൊക്കെ മേളിൽ നമ്മൾ വാങ്ങിയ ഒരു ബിന്നിനകത്താക്കിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നാറുള്ള വേറൊരു കാര്യം, ക്യാരറ്റ് ഇവിടെ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലായിട്ടാണ് വാങ്ങാൻ കിട്ടാറ്. അപ്പോൾ അത് മാറ്റിയിട്ട് വെക്കുമ്പോഴൊക്കെ എനിക്ക് പെട്ടെന്ന് ക്യാരറ്റ് ഇങ്ങനെ എന്താ പറയുക വാടിപ്പോകുന്ന പോലെ തോന്നാറുണ്ട്. അത് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇതോട് കൂടി ഇരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വാടാത്തതുപോലെ തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനത് ക്യാരറ്റ് മാത്രം ആ കവറിൽ നിന്ന് പുറത്തെടുക്കാറില്ല, ആവശ്യത്തിന് മാത്രം അന്നേരം തന്നെ എടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പച്ചമുളക് ഒരിക്കലും ഞെട്ടോടുകൂടി ഫ്രിഡ്ജിൽ വെക്കാറില്ല. വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട വെള്ളത്തിൽ കുറേ നേരം വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ട് ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി വെക്കുകയാണ് ചെയ്യാറ്. ഞെട്ടോട് കൂടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പച്ചമുളകിൽ നന്നായിട്ട് പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ചിട്ടാവും വരിക ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഉപ്പിലും മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് വെക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ ഞാൻ ഒരു ബോക്സിനകത്ത് കുറച്ച് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടാണ് വെക്കാറ്. അപ്പോൾ പെട്ടെന്ന് കേടാവാതിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഓർഗനൈസേഷനും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഫ്രിഡ്ജ് ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സൊക്കെ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത തവണ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.